ബൈക്കിൻ്റെ ക്ലച്ച് പ്ലേറ്റ് കാണുന്നുണ്ടോ? ഇതിപ്പം 125cc ബജാജിൻ്റെ ഡിസ്കവറാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലച്ച് പ്ലേറ്റ് മാറുകയാണ്. ക്ലച്ച് പ്ലേറ്റ് മാറുമ്പോൾ ഓയിലും കാര്യങ്ങളും ഒക്കെ മാറേണ്ടതായിട്ട് വരും. സീലും അതുപോലെ പല കാര്യങ്ങളും മാറേണ്ടതായിട്ട് വരും. ഇതാണ് ഇതിൻ്റെ ക്ലച്ച് പ്ലേറ്റ്. ഈ വാഹനത്തിനകത്ത് 5 ക്ലച്ച് പ്ലേറ്റ് ഉണ്ട്. ഇതിപ്പോൾ കരിഞ്ഞ് പോയി. ക്ലച്ച് പ്ലേറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനൊക്കെ വണ്ടിക്ക് വലുവ് കുറയും, അതുപോലെ മൈലേജ് വണ്ടിയുടെ കുറയും. മൈലേജ് വണ്ടിയുടെ കുറയുന്നുണ്ടെങ്കിൽ വലുവ് കുറവൊന്നും അതുപോലെ പിക്കപ്പ് ഇല്ല എങ്കിൽ നിങ്ങൾ വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിക്കണം. ഏകദേശം ഒരു ഇതുപോലുള്ള വാഹനത്തിലൊക്കെ ഒരു 25,000 കിലോമീറ്ററൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റും. ചിലവർ കൂടുതലും ഓടിക്കാറുണ്ട്, 50,000 കിലോമീറ്ററൊക്കെ ഓടിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോൾ ക്ലച്ച് പ്ലേറ്റ് പോയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും വണ്ടിയുടെ പിക്കപ്പ് കുറയും, അതുപോലെ മൈലേജ് കുറയും. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് നിങ്ങൾ വർക്ക്ഷോപ്പിൽ കാട്ടി മാറിയാൽ മതി.